ഗൈസ് ഒരു ചെറിയ പണി ഉണ്ട്. ഇവിടുത്തെ വണ്ടികൾക്ക് INT നമ്പർ പ്ലേറ്റ് വേണം. ഇവിടെ ഉള്ള എല്ലാ വണ്ടികൾക്കും ഉണ്ട്. പക്ഷെ നമ്മുടെ താറിന് നമ്പർ പ്ലേറ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് പോലീസ് വന്ന് പിടിച്ചു കേട്ടോ. ആകെ പ്രശ്നമായിട്ടുണ്ട്. ഇപ്പൊ 2000 രൂപ അടക്കണ ഇല്ല കോർട്ടിൽ വന്ന് വണ്ടി എടുത്തോളാനൊക്കെയാണ് അവർ പറയുന്നത്. ഭയങ്കര ഇവിടെ ഭയങ്കര കർശന കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ 500 രൂപ എടുത്ത് ഇറങ്ങി പോരാൻ പറ്റില്ല. 2000 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞ ഇവിടെ കൈക്കൂലി കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും അവർ സമ്മതിക്കില്ല. ഭയങ്കര രാജ്യസ്നേഹം കേട്ടോ. അപ്പൊ എന്തായാലും ഇനി വണ്ടി നമ്പർ പ്ലേറ്റ് പഞ്ചിങ് ആണ്, പക്ഷെ INT ഇല്ല കേട്ടോ, അതാണ് പ്രശ്നം. അപ്പൊ അതിനിപ്പോ ബാർഗെയിൻ ചെയ്യല്ല, കരഞ്ഞു കാലം ഇടിച്ചോണ്ടിരിക്കാണ്. എന്തായാലും കുറയ്ക്കുമെന്ന് അറിയാൻ വേണ്ടിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് 2000 രൂപ കയ്യിന്ന് പോയി. അവിടെ ഓൾറെഡി പിടിക്കട്ടെ. അപ്പൊ ഗൈസ് നമ്മുടെ സിബി പോവുക കേട്ടോ. നമ്മള് ഉദംപൂരിലും നമ്മുടെ എല്ലായിടത്തും കൊറേ സപ്പോർട്ട് ചെയ്ത് ഫുഡൊക്കെ അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്തു അല്ലേ. സിബി പോവാട്ടോ. അപ്പൊ നാട്ടിൽ വെച്ച് കാണാൻ എന്തായാലും നാട്ടില് കാണാട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മുഗൾ ഗാർഡനിൽ എത്തിട്ടോ. അപ്പൊ ഇവിടെ നല്ല തിരക്കുണ്ടെന്ന്, നല്ല വെയിലുണ്ട് കേട്ടോ. കാശ്മീർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലുണ്ട്. ഗൈസ് അങ്ങനെ നമ്മൾ കുറെ നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോവാ കേട്ടോ. ഇനി നമ്മൾ ദാൽ ലേക്കിലേക്കാണ് പോണത്. അവിടെയാണ് മെയിൻ. അപ്പൊ അവിടെ പോയിട്ട് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടേക്ക് പോവാ. ഇവിടത്തെ ഉള്ള വ്യൂ ഇതാട്ടോ, കിഡിലും വ്യൂ ആ. കൊള്ളാം, പക്ഷെ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ട് ഇവിടെ കാണാൻ. ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട് അല്ലേ. എന്ത് ബിരിയാണി? ആ, മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്, നോക്കി നോക്കാം എന്താണ്. ഗൈസ് നമ്മൾ ഫൈനലി ദാൽ ലേക്കിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇതാ ബോട്ടിങ്ങിന് വേണ്ടി പോവാ കേട്ടോ. ഇവിടുത്തെ ബോട്ടിങ് ഭയങ്കര ഫേമസ് ആണ്. ഷിക്കാരയിലല്ലേ പോണേ. ആ, അപ്പൊ ഷിക്കാരയിൽ കയറാം. ഷിക്കാർ. അപ്പൊ അതാ ലൈറ്റ് ഒക്കെ കുറഞ്ഞു വരുന്നുണ്ട്, ആകാശം സൂര്യനൊന്നും കാണുന്നില്ല. അപ്പൊ അതിന് മുമ്പ് നമുക്ക് പോയിട്ട് ബോട്ടിലേക്ക് കയറാം, അടിപൊളിയാക്കാം. ആ ഷിക്കാര. എവിടെ നോക്കിയാലും ഏജൻസ് ആട്ടോ. അപ്പൊ കൊണ്ടു ഇപ്പൊ ഇവര് വരുന്നവര് മൊത്തം ഷിക്കാര ഷിക്കാര എന്ന് പറഞ്ഞപ്പോ പുറകെ കൂടും. ഗായ്സ് അങ്ങനെ നമ്മള് ഷിക്കാരയിലിരിക്കും കേട്ടോ. ഭയങ്കര വ്യൂ ആണ് ഇവിടുന്ന്. ഇവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മളിങ്ങനെ കൊണ്ട് കാണിച്ചു തരും. ഇപ്പൊ ലൈറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. കണ്ടില്ലേ, ഏ നമ്മുടെ ടീംസ് എല്ലാം അപ്പുറത്തെ പോയിട്ടുണ്ട്. ഞങ്ങള് ഫോൺ കൈമാറി. ഫോൺ വേറെ ശിക്കാര വണ്ടികളെ ക്രോസ് ചെയ്തോണ്ട്. അയ്യോ വേമ്പു വേമ്പു, എല്ലാരും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കട്ടോ. അങ്ങനെ ഈഗിളിന് ഫ്രണ്ടിൽ ഇരിക്കണം എന്ന് പറഞ്ഞത് അങ്ങോട്ട് ഇറക്കി എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ കൊറേ മസില് പിടിച്ചു അങ്ങോട്ട് ഇങ്ങോട്ട് ആടി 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 സീനായിരുന്നു കേട്ടാ. ഏ ഞങ്ങൾ ഇവിടെ ഇരിക്കുക. ഗായ്സ് അങ്ങനെ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുകയാണ് കേട്ടോ. മൊത്തം കണ്ടില്ലേ, മാർക്കറ്റാണ്. കിഡിലും വൈബാട്ടോ, ഒരു രക്ഷയില്ല. ലൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, പക്ഷേ അത് നോക്കണ്ട. സംഭവം അടിപൊളിയാണ് കേട്ടോ. പ്രത്യേക വൈബുണ്ട്. ദേ ഞാൻ ഇപ്പോൾ ഫ്രണ്ടിലിരിക്കാം, ഇവരൊക്കെ ബാക്കിൽ. ഫ്രണ്ട് നോക്കി ബോട്ട് ബോട്ട് സൈഡ് കരോ. അമ്മേ ഗായ്സ്, ഡിസംബർ മാസത്തിൽ ഈ വെള്ളം മൊത്തം ഐസാവുന്നതായിട്ട് പറയുന്നത്. നല്ല ഫ്രീസ് ആവുന്ന സമയമാണ് കേട്ടോ ഡിസംബറിൽ. അപ്പൊ ആ സമയത്തൊക്കെ വരാൻ പറ്റിക്കഴിഞ്ഞാൽ കിഡിലിനായിരിക്കും. പക്ഷെ തണുപ്പ് കാരണം ഇതിലേക്ക് ഉണ്ടല്ലോ. ഇപ്പൊ തന്നെ നല്ല തണുപ്പാ. ഇവിടെ ഓരോ മാർക്കറ്റിലുണ്ട്, ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഇവിടെ നമുക്ക് വേണ്ട സ്ഥലത്തൊക്കെ വേണമെങ്കിൽ നിർത്തി തരും. ചായയൊക്കെ ആയിട്ട് ലൈവ് ആയിട്ട് ഇതിലെ തോണിയിൽ ആൾക്കാരിങ്ങനെ പാസ്സാവും ചായ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ വരും. അപ്പൊ അത് വേണേ നമുക്ക് മേടിക്കാനും പറ്റും. ആ ട്രാഫിക് സിഗ്നലിലെത്തി ഇതാ. ഇവിടെ ഓരോരോ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഫുള്ള് ഇപ്പൊ ഒരു തോട് പോലെ കേട്ടോ. രണ്ട് സൈഡും ബിൽഡിങ്ങും നമുക്ക് അടിപൊളി.
ഓരോ കടകളുണ്ട് കേട്ടോ, ഡ്രസ്സ് എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങളുണ്ട്, കൂൾ ഡ്രിങ്ക്സ്, ചായ, കാപ്പി എല്ലാ സംഭവങ്ങളും ഉണ്ട് കിട്ടും ഇവിടെയൊക്കെ വരുന്ന വരികയാണെങ്കിൽ. ഓരോരുത്തരുടെ ജീവിത രീതി ഇങ്ങനെ വിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നാൽ കാണാം. ഹായ്, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. നാട്ടിലൂടെ നാട്ടിലൂടെ കോഴിക്കോട് കോഴിക്കോട് കാസർഗോഡ്.